ഞാൻ 10 വർഷത്തിന് ശേഷം ഇപ്പൊ കാണാൻ ഒരു സിനിമ ഞാൻ ഓസ്കാർ കിട്ടണമെന്ന് പറയുന്നത് പ്രത്യേകിച്ച് പക്ഷെ എന്താ പറഞ്ഞു കണ്ണൊക്കെ നിറഞ്ഞു അടിപൊളി കഥയിൽ പുതുമ നമുക്ക് വേറൊരു ആംഗിളിലാണല്ലോ ഫിലിം എടുത്തേക്കണേ നമ്മൾ വിചാരിക്കൂലേ ഇത് ഇച്ചിരി ബോറടിക്കുന്ന ടൈപ്പ് മൂവിയാണ് വെബ് സീരീസ് ആയിട്ട് എടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ അതും തിയേറ്ററിൽ വന്നിരുന്നെങ്കിൽ പാരന്റ്സിന്റെ രീതിയിൽ അവർക്ക് ആകുമ്പോൾ കുറച്ചുകൂടെ എക്സ്പീരിയൻസ് ആണല്ലോ നമുക്കാവുമ്പം നമ്മൾ വളർന്നു വരുന്നതല്ലേ ഉള്ളൂ അടിപൊളി പടമാണ് കേട്ടോ മൂവി വാസ് സോ ഗുഡ് ഐ എൻജോയ്ഡ് ഇറ്റ് തറോലി കൊള്ളാട്ടെ സൂപ്പർ ആണ് പടകം അടിപൊളി അയ്യോ സൂപ്പർ അടിപൊളി ഭയങ്കര സങ്കടം വന്നു അടിപൊളിയായിരുന്നു സിനിമ എന്തോ നല്ല ഇമോഷൻ ഞാൻ വായിച്ചിട്ടില്ലായിരുന്നു നോവൽ പക്ഷെ എന്താന്ന് പറഞ്ഞു കണ്ണൊക്കെ നിറഞ്ഞു അടിപൊളിയാ പൃഥ്വിരാജിന്റെ ആക്ടിങ് ഒന്നും പറയാനില്ല അടിപൊളിയായിട്ട് പടം തന്നെയാണ് നമ്മള് കാണാൻ വേണ്ടി വന്നിട്ടുള്ളത് കുഴപ്പമില്ല പടമായിരുന്നു സിനിമ വളരെ നന്നായിരുന്നു നല്ല എഫക്ട്സ് എല്ലാം നല്ലതായിരുന്നു കഥ അറിയാവുന്നതുകൊണ്ട് തന്നെ കഥയിൽ പുതുമ നമുക്ക് വേറൊരു ആംഗിളിലാണല്ലോ ഫിലിം എടുത്തേക്കണേ കുഴപ്പമില്ല നന്നായിട്ട് എൻജോയ് ചെയ്തു സിനിമ നന്നായിരുന്നു നല്ല ഫിലിമായിരുന്നു കുറച്ച് സങ്കടമായി പോയി ഇങ്ങനെ നല്ല എല്ലാ രാജിന്റെ അഭിനയമൊക്കെ സൂപ്പറായിരുന്നു നല്ല സിനിമ രണ്ടുപേരും നല്ല നല്ലതായിരുന്നു നജീബും ഹക്കീമും എല്ലാം ഉള്ള നല്ല സംവിധാനം ഞാൻ 10 വർഷത്തിന് ശേഷം ഇപ്പം കാണാൻ ഒരു സിനിമ നല്ല നോവൽ വായിച്ചിട്ടില്ല പക്ഷേ ഇതെന്തോ എനിക്ക് ബിഗ് സ്ക്രീനിൽ കാണണമെന്നൊരു താല്പര്യം പ്രതിയുടെ പടം നല്ലതാ കാണാൻ കൊള്ളാം പൃഥ്വിരാജിൻ്റെ അഭിനയം തന്നെയാണ് പറയേണ്ടത് പുള്ളിക്ക് മിക്കവാറും അവാർഡ് കിട്ടാൻ സാധ്യതയുണ്ട് ഞാൻ ഓസ്കാർ കിട്ടണമെന്ന് പറയുന്നത് പ്രതിക്ക് നല്ല വളരെ നല്ല മൂവി പടം ആക്ച്വലി ഞാൻ വിചാരിച്ചതും കാട്ടി വളരെ വളരെ നല്ലത് ബിക്കോസ് നമ്മൾ ഒരു നമ്മൾ വിചാരിക്കൂലേ ഇത് ഇച്ചിരി ബോറടിക്കുന്ന ടൈപ്പ് മൂവിയാണ് പക്ഷേ ഇത് ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു ബിക്കോസ് ഒരാളുടെ ജീവിതത്തെ പറ്റി പറയുന്നത് അത് ഭയങ്കര നന്നായിട്ട് കിട്ടും പിക്ചറൈസേഷൻ എല്ലാം ബ്ലസ് ഡയറക്ടർ ഇസ് സൂപ്പർ ഇല്ല ഇല്ല ഏയ് ലാഗ് തോന്നിയതേ ഇല്ല നല്ലൊരു മൂവി നല്ല പടമായിരുന്നു ഇത് എൻ്റെ നോവൽ വായിച്ചിട്ടുണ്ട് ഞാൻ നോവലിലെ ഈ ആട് ജീവിതം കുറച്ച് ഈ എക്സ്കേപ്പിനെക്കാട്ടി കൂടുതൽ ആട് ജീവിതമാണ് കുറച്ചുകൂടി എനിക്ക് ഫീലിംഗ് ആയിട്ട് തോന്നിയത് അത് ഇതിൽ കുറച്ചേ കാണിച്ചുള്ളൂ ഇതൊരു വെബ് സീരീസ് ആയിട്ട് എടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ അതും തിയേറ്ററിൽ വന്നിരുന്നെങ്കിൽ കുറച്ചുകൂടി വലിയൊരു അനുഭവമായിരുന്നു എന്തായാലും ഹാറ്റ്സ് ഓഫ് ടു ദ ഓൾ ടീം അടിപൊളിയായിരുന്നു സൂപ്പർ ഒരു രക്ഷയല്ല ഒരു പ്ലസ് ഈ ഫിലിം പിന്നെ അതുപോലെ തന്നെ പൃഥ്വിരാജ് നല്ലോണം ചെയ്തിട്ടുണ്ട് പൃഥ്വിരാജും കൂടെ കോ ആർട്ടിസ്റ്റും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് എന്തായാലും ഉഗ്രം പടം എന്തായാലും കുറച്ച് അവാർഡുകൾ കിട്ടാൻ സാധ്യതയുണ്ട് തീർച്ചയായും എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം കാരണം തിയേറ്റർ എക്സ്പീരിയൻസ് മസ്റ്റാണ് ഈ ഫിലിമിന് ഒരു രക്ഷയില്ല ഒരു ചെറിയൊരു ലാഗ് പോലും ഇല്ലാതെ നല്ല രീതിയിൽ എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട് നല്ല ഫിലിം കൊള്ളാം നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട് പിന്നെ ഈ പറയും പോലെ ഒരു നമുക്കൊന്ന് അറിഞ്ഞുകൂടാത്തൊരു എക്സ്പീരിയൻസ് ആണ് ഈ ആട് ജീവിതം എന്ന് പറയുന്നത് അത് ബുക്കിലൂടെ മാത്രം വായിച്ചിട്ടുണ്ട് അത് ഒറിജിനലായിട്ട് കണ്ടപ്പോൾ നന്നായിരുന്നു നല്ല കാസ്റ്റ് അടിപൊളിയായിരുന്നു പടം നൈസായിരുന്നു പൃഥ്വിരാജിൻ്റെ ഏറ്റവും മികച്ചൊരു നല്ലൊരു അഭിനയം തന്നെയാണ് നൈസായിരുന്നു ആ നല്ല ഫിലിം നല്ലതായിരുന്നു കൊള്ളാം കരഞ്ഞൊന്നുമില്ല അത്രയും നല്ല ഒരു കരയാനുള്ള എല്ലാ ഇതും ഉണ്ട് കൊള്ളാം നോവൽ വായിച്ചത് കൊണ്ട് അത്രയൊന്നും ഇതിലില്ല അത് അത്രയും കൂടെ വേണമായിരുന്നു കൊള്ളായിരുന്നു നല്ല സിനിമയാണ് നല്ല കണ്ടു നമുക്ക് നമ്മൾ ഗൾഫിൽ പോയിട്ടുണ്ട് പക്ഷേ അതിൻ്റെ അനുഭവം ശരിക്കും നല്ലൊരു സിനിമയാണ് കാണേണ്ട ഒരു സിനിമയല്ല പടം സംഭവം നമ്മൾ പാരൻസിൻ്റെ രീതിയിൽ അവർക്കാകുമ്പോൾ കുറച്ചുകൂടെ എക്സ്പീരിയൻസ് ആണല്ലോ നമുക്കാകുമ്പം നമ്മൾ വളർന്നു വരുന്നതല്ലേ ഉള്ളൂ അപ്പം ബേസിക്കലി പടം എടുത്തത് നല്ല വേൾഡ് ക്ലാസ് രീതിക്ക് തന്നെ എടുത്തേക്കുന്നത് എനിക്കില്ല ഇഷ്ടപ്പെട്ടില്ലെന്നല്ല പക്ഷെ നമ്മൾ മറ്റേ അല്ലാതെ പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ടീനേജ് പടമൊക്കെ കണ്ടിട്ടുണ്ടോ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല പക്ഷേ പാരൻസ് അവർക്കൊക്കെ പറയുമ്പം അവരിത് കണ്ടു വളർന്നവരല്ലേ അപ്പോൾ അവർക്കിത് ബേസിക്കലി ഇഷ്ടപ്പെടും എനിക്കിഷ്ടം ആ നോ അതാണ് ബുക്ക് വായിച്ചവർക്കും പിന്നെ എന്തായാലും പിള്ളേരെ ബേസ് ചെയ്തുണ്ടാകുന്ന സിനിമയല്ലല്ലോ ആ രീതി ഇഷ്ടപ്പെട്ടില്ലെന്നല്ല സ്റ്റിൽ അവർക്ക് ആ രീതിയിൽ ആ പോയിൻ്റ് ഓഫ് വ്യൂ നോക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടും